ായ ഉമ്മമാരെ, ഉപ്പമാരെ, കേരളത്തിലെ SSLCയുടെ റിസൾട്ട് വരാനിരിക്കുകയാണ്. നമ്മുടെ മക്കൾ നല്ല മക്കളാകണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ആരംഭപ്പൂവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ദുആയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരിലൂടെ, ഞങ്ങളുടെ മക്കളിലൂടെ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ അല്ലാ. വലിയ കൺകുളിർമയുള്ള മക്കളായി ഞങ്ങളെ ഭാര്യമാരെയും ഞങ്ങളെ മക്കളെയും നീ മാറ്റണേ റബ്ബേ എന്ന് ഹബീബായ തങ്ങളോട് അല്ലാഹ് പറയുകയാണ്, ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും അത് ദുആ ചെയ്യുകയാണ്. ഓ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മക്കള് കൺകുളിർമയാകണം. ആ മക്കള് നാളെ ആഖിറത്തില് കൺകുളിർമയാകണം, ഖബറിൽ കൺകുളിർമയാകണം, മഹ്ശറിൽ കൺകുളിർമയാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന വലിയ നിധിയാണ്, വലിയ സമ്പത്താണ് മക്കള് കേട്ടോ. നാളെ ആരുമില്ലാത്ത ഖബറിന്റെ സമീപത്ത് വന്നിട്ട് എൻ്റെ ഉമ്മയുടെ ഖബറാണ്, എൻ്റെ ഉപ്പയുടെ ഖബറാണ് എന്ന് പറഞ്ഞ് ആ ഖബറിന്റെ അടുക്കൽ വന്ന് മക്കള് യാസീൻ ഓതുന്ന മക്കളാകണം, ഖുർആൻ ഓതുന്ന മക്കളാകണം. SSLCയുടെ റിസൾട്ട് വന്നില്ലേ? ഓ എൻ്റെ ഉമ്മമാരെ, ഈ റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ അല്ലാഹുവിന്റെ ദീനിന്റെ വഴിയിലേക്ക് പറഞ്ഞയക്കണോ. ലോകത്തെ ഒരുപാട് ഉമ്മമാരുണ്ട്. മഹദിയായ ഇമാമുന മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ലോകത്ത് വലിയ ഉമ്മയായി മാറിയത്. ഇമാമുൽ ആദം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ലോകത്ത് അറിയപ്പെട്ട ഉമ്മയായി മാറിയത്. അതേ ലോകത്ത് ഒരുപാട് ഉമ്മമാരുണ്ട്. ആ ഉമ്മമാരൊക്കെ ലോകത്ത് തുല്യതയില്ലാത്ത ഉമ്മമാരായി മാറിയത് അവരുടെ മക്കള് വലിയ ആലിമീങ്ങളായപ്പോഴാണ്, വലിയ അറിവുള്ളവരായപ്പോഴാണ്. അതുകൊണ്ട് പറയട്ടെ, മക്കളെ ഇൽമിന്റെ വഴിയിൽ പറഞ്ഞയക്കണേ. അതിനുള്ള അവസരം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, അതിലേക്കുള്ള നല്ല ചിന്തകളും നല്ല സംസാരങ്ങളും മക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ഇൽമിന്റെ വഴിയിലേക്ക് തിരിച്ചു വിടണോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. ഒരു ഉമ്മ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചു. എന്നിട്ട് ആ വയസ്സായ ഉമ്മയാണ്. ആ ഉമ്മ പറയുകയാണ്, ഉസ്താദേ, എൻ്റെ മകളുടെ മകനെ അതേ ഇൽമ പഠിക്കാൻ വേണ്ടി പോയി, തിരിച്ചു വന്നു. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എത്ര പ്രയാസങ്ങൾ സഹിച്ചിട്ടായാലും നിങ്ങൾ ഒറ്റക്ക് തോന്നുന്നു എന്നതാണ് ആ ഉമ്മയുടെ പ്രശ്നം. എൻ്റെ മകൾക്ക് അവൻ പഠിക്കാൻ പോയാൽ ഒറ്റക്കായി പോകും. അവന്റെ കാര്യത്തിൽ ടെൻഷനാണ്, വിഷമമാണ്, പ്രയാസമാണ്, ദുഃഖമാണ്. അതുകൊണ്ട് എൻ്റെ മകൾക്ക് അവൻ പഠിക്കാൻ പോകുന്നത് ഇഷ്ടമല്ല, ഒറ്റക്കായി പോകുമെന്ന പേടിയാണ്. സുബ്ഹാനല്ലാഹ്. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എങ്ങനെയെങ്കിലും ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. ആ മകളോട് പറയണം, ആ മകനെ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കണം. അല്ലാഹുവിന്റെ വഴിയിലെ ആ മകൻ ഇൽമ പഠിക്കാൻ വേണ്ടി പോയാൽ ആ മകന്റെ കാരണത്താൽ വലിയ കാവല് ആ വീട്ടിലുണ്ടാകും, ആ കുടുംബത്തിലുണ്ടാകും, അവരുടെ സർവ്വ വിഷയത്തിലും ഉണ്ടാകും. അല്ലാഹു വലിയ കാവല് നൽകുക തന്നെ ചെയ്യും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് പറയട്ടെ,
ഏതെങ്കിലും ഒരു ഉമ്മമാര് മക്കള് വീട്ടിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നത് ഒരു ടെൻഷനായി തോന്നേണ്ടതില്ല, ഒരു പ്രയാസമായി തോന്നേണ്ടതില്ല. ഇന്ന് നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ ഇന്ന് നിങ്ങളതിന്റെ പേരിൽ അതെ ഞാൻ ഒറ്റക്കായി പോകുമല്ലോ, അല്ലെങ്കിൽ എൻ്റെ മകൻ വീട് വിട്ടിറങ്ങി പോകുമ്പോ എനിക്ക് സഹിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് അതിന് നിങ്ങൾ മാറി നിന്നാൽ നാളെ നിങ്ങൾ വിരല് കടിക്കേണ്ടി വരും. അല്ലാ പഠിക്കേണ്ട ഒരു സമയത്ത് ഞാൻ എൻ്റെ മകനെ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിരുന്നെങ്കിൽ ഇന്ന് ദുഃഖിക്കേണ്ടി വരുമായിരുന്നില്ലല്ലോ എന്ന് പറയുന്ന കാലം അതിവിദൂരമല്ല. അല്ലാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട്